السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين برضا الله أما بعد. ഫിഖ് പാഠം 354. മതബോധമുള്ള പെണ്ണിനെയാണ് വിവാഹിക്കേണ്ടത്. കാരണം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, തുൻകഹുൽ മർഅതു ലിഅർബഇ ഖിസാൽ ലിമാലിഹാ വലിജമാലിഹാ വലിഹസബിഹാ വലിദീനിഹാ ഫൾഫർ ബിദാത്തിദ്ദീനി തരിബത് യദാക്. വിവാഹാന്വേഷണത്തിൽ തറവാടിത്തവും സൗന്ദര്യവും സമ്പത്തും എല്ലാം പരിഗണിക്കപ്പെടാറുണ്ടെങ്കിലും ദീനിനാണ് കൂടുതൽ പ്രാധാന്യം നൽകേണ്ടത്. ദീനുള്ള പെണ്ണിനെ നീ സെലക്ട് ചെയ്യണം. അങ്ങനെ ദീനുള്ള പെണ്ണിനെ സെലക്ട് ചെയ്താൽ തരിബത് യദാക് ഐ ഇസ്തഗ്നൈത ഇൻ ഫഅൽത അവ ഇഫ്തഖർത ഇൻ ലം തഫഅൽ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശപ്രകാരം ദീനീബോധമുള്ള പെണ്ണിനെയാണ് ഒരാൾ വിവാഹിച്ചതെങ്കിൽ ആ പെണ്ണിലൂടെ അയാൾക്ക് നല്ല ഐശ്വര്യമുണ്ടാവുകയും, അതല്ല തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശം പരിഗണിക്കാതെ ദീനിനെ അവഗണിച്ചുകൊണ്ടാണ് സെലക്ഷൻ നടത്തിയതെങ്കിൽ ആ പെണ്ണ് വിവാഹിക്കുന്നതിലൂടെ ആ വ്യക്തിക്ക് ഫഖർ വന്നു ചേരുകയും ചെയ്യും, ദാരിദ്ര്യം വന്നു ചേരുകയും ചെയ്യും എന്നാണ് ഈ ഹദീസ് മുന്നോട്ട് വെക്കുന്ന ആശയം. ഏതായാലും ദീനുള്ള പെണ്ണിനെ വിവാഹിക്കണം. ദീനുള്ള പെണ്ണ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് വ്യഭിചാരിണി ആയ പെണ്ണ് അല്ലാതിരിക്കണം എന്ന് മാത്രമല്ല, അതല്ലെങ്കിൽ അരുതായ്മകൾ ചെയ്യുന്ന പെണ്ണ് അല്ലാതിരിക്കണം എന്നു മാത്രവും അല്ല. ഇമാം ഖതീബ് ശിർബീനി റളിയല്ലാഹു അൻഹു മുഗ്നിയിൽ കാര്യം വ്യക്തമായി രേഖപ്പെടുത്തുന്നുണ്ട്. വൽ മുറാദു ബിദ്ദീനി അത്വാഅതു വൽ അഅ്മാലു സ്വാലിഹാത്ത് വൽ ഇഫ്ഫത്തു അനിൽ മുഹറമാത്ത്. ഒരു പെണ്ണ് ദയ്യനത്താവുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് അവൾ നല്ല ത്വാഅത്ത് ചെയ്യുന്ന, സൽക്കർമ്മങ്ങൾ നിർവഹിക്കുന്ന, സുഹൃതങ്ങൾ ചെയ്യുന്ന, അരുതായ്മകളോടൊക്കെ രാജി പറഞ്ഞ് ജീവിക്കുന്ന നല്ലവളാവുക, സച്ചരിതയായ പെണ്ണാവുക, സ്വാലിഹത്താവുക. ഇതാണ് അപ്പോൾ വിവാഹാന്വേഷണത്തിൽ ഏറ്റവും പ്രാധാന്യം നൽകേണ്ടത് താൻ തൻ്റെ ജീവിത പങ്കാളിയായി തിരഞ്ഞെടുക്കുന്ന സ്ത്രീ നല്ല സ്വാലിഹത്തായ സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന, ദുഷിച്ച കർമ്മങ്ങളോട് മാറി നിൽക്കുന്ന നല്ലവളാവുക എന്നുള്ളതാണ്. ഈ വിധം മതബോധമുള്ള പെണ്ണിനെ വിവാഹിച്ചുകൊണ്ട് ജീവിതം ഐശ്വര്യപൂർണമാക്കാൻ പ്രതിശുദ്ധ വരന്മാരും അതുപോലെ രക്ഷിതാക്കളും ശ്രദ്ധിക്കേണ്ടതാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.